കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ആ മനസ്സിലായത്. അതെ വിവർത്തനം എന്നും ഞങ്ങളൊക്കെ വിചാരിക്കുന്ന എഴുതിയെടുക്കാത്തോണ്ടാണെന്നാണ്. മാതാജി അതല്ല, അവരാരും വായിക്കാൻ കേറാതിരുന്നയാ. അന്നേരം പിന്നെ മറ്റേ ബുക്കേ ഉള്ളെന്ന് പറഞ്ഞോണ്ട് കേറി വായിച്ചോളാൻ പറഞ്ഞു ഞാൻ. അല്ല ഇതൊന്ന് ചോദിക്കും മാതാജി. എല്ലാരും വിവർത്തനം എഴുതിയെടുക്കാമല്ലോ PDF ഇടുമ്പോ. ചിലരൊക്കെ എഴുതി എടുക്കുന്നുണ്ട് പിന്നെ മാറി. ഞാൻ എഴുതിയെടുക്കുന്നുണ്ട്. നമുക്ക് PDF ഗ്രൂപ്പിലുള്ളവരാണെങ്കിൽ മാതാജി ഞാനും എഴുതിയെടുക്കുക മാതാജി. ഹരേ കൃഷ്ണ. PDF നോക്കാനായിട്ട് പിന്നെ ഗ്രൂപ്പിൽ ഇല്ലെങ്കിൽ PDF-ഉം യൂട്യൂബ് ഒന്നും കിട്ടത്തില്ല. മാതാജി നമുക്ക് PDF കിട്ടിയിട്ടില്ല കേട്ടോ. അത് അങ്ങനെയുള്ള എന്റെ പേര് വസന്ത മാതാജിയോട് പറയണം. മാതാജിയാണോ? അതെ മാതാജി, നമുക്ക് ഞാൻ ചെയ്തേക്കാം ഗ്രൂപ്പിൽ, അന്നേരം കിട്ടും. എന്താണെങ്കിൽ ഞാനിപ്പോ ഈ മാതാജി ക്ലാസ് എടുക്കുമ്പോ അതിന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ടാണ് എഴുതിയെടുക്കാറ്. അല്ലാതെ PDF വേറെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മാതാജി PDF ഞാൻ ഇട്ടു തരാം, ഏതിന്റെ ആണെന്ന് പറഞ്ഞാ മതി. അല്ല ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടില്ലായിരിക്കും. ജോയിൻ ചെയ്യാം, നാളെ ഇന്ന് ജോയിൻ ചെയ്യാം. ആഡ് ചെയ്തേക്കാം, ഞാൻ ആഡ് ചെയ്യാം. ചോദിച്ചിട്ട് മാതാജി എന്നെയും കൂടി ഗ്രൂപ്പിൽ ആഡ് ചെയ്യണേ, എനിക്കും PDF കിട്ടണില്ല മാതാജി. ഓക്കെ ഞാൻ വത്സല മാതാജി, ശീല മാതാജി ഒക്കെ ചെയ്യാം. നീ കാണും കേട്ടോ ഡിവോട്ടീസ്. ചോദിച്ചു നോക്കണേ മാതാജി. ചോദിക്കാം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധയ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാധനാം മന്നിഷ്ഠാരകമത്സായ മദാനന്ദ നമസ്തുതേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഒരാളിത് വായിച്ചോളൂ 25-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ആരാ വായിക്കാം? ഹരേ കൃഷ്ണ മാതാജി ഞാൻ വായിക്കട്ടെ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉച്ഛിഷ്ടലോഭാനുമോദിതോ ദുജ്വാസ്കൃസ്മാ ഭുജ്യേ തദാപ്തകിൽമിഷം ഏവം പ്രവൃത്യസ്യ വിശുദ്ധചേതസാ തദാത്മ ഏവാത്മരുചി പ്രജായതേ. ഹരേ കൃഷ്ണ മാതാജി. ഉച്ഛിഷ്ടലേപാൻ അനുമോദിതോ ദ്വിജൈ സകൃത്സ്മാ ഭുഞ്ജേ തദാഭാസ്തകിൽബിഷം ഏവം പ്രവൃത്യസ്യ വിശുദ്ധ ചേതസാ
തദ്ധർമ്മ ഏവാത്മരുചി പ്രജായതേ ഉച്ഛിഷ്ടലേപാൻ അനുമോദിതോ ദ്വിജൈ സകൃത്സ്മ കുഞ്ചേ കൃത് സ്മ സായാണ് സ്മ കുഞ്ചേ തത് അഭാഷ്ടകിൽബിഷം പ്രവൃത്യസ്യ വിശുദ്ധചേതസാ തത് ധർമ്മ. ഇവിടെ ചേർത്ത് വായിക്കണമെങ്കിൽ സ്ഥ എന്ന് വായിക്കും, അല്ലെങ്കിൽ ചേതസ എന്ന് പറഞ്ഞിട്ട് ഗ്യാപ്പ് ഇടുകയാണെങ്കിൽ തത് ധർമ്മ. തദ്ധർമ്മ ഏവാത്മ രുചി ഏവാത്മരുചി പ്രജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായ പദാർത്ഥം ഉച്ഛിഷ്ടലേപാൻ ഉച്ഛിഷ്ടലേപാൻ ഭക്ഷണാവശേഷം അനുമോദിത അനുവദിക്കയാൽ ദ്വിജൈഹി വേദാന്തികളായ ബ്രാഹ്മണരാൽ സകൃത് ഒരിക്കൽ സ്മ ഭൂതകാലത്തിൽ ഭുഞ്ചെ ഭുജിച്ചു തത് ആ പ്രവൃത്തി അഭാസ്തു ഇല്ലാതാക്കി. എന്തില്ലാതാക്കി? കിൽബിഷ സർവപാപങ്ങളും ഏവം അപ്രകാരം പ്രവൃത്തസ്യ നിരതനായി തീരുക വിശുദ്ധ ചേതസഹ വിശുദ്ധ ഹൃദയനായ ഒരുവന്റെ തത് ആ സവിശേഷ ധർമ്മ സ്വഭാവം ഏവ നിശ്ചയമായും ആത്മരുചി അതീന്ദ്രിയ ആകർഷണം പ്രജായത എന്നാണ്, ഇന്ത്യ അല്ല, പ്രജായത ആവിഷ്കൃതമായി, അതായത് പ്രത്യക്ഷമായി കാണാനിടയായി. അപ്പൊ ഇവിടെ 25ാമത്തെ ശ്ലോകത്തില് സത്ഭക്തരുമായിട്ടുള്ള സത്സംഗം ഒരുവനെ എങ്ങനെ ഭക്തനാക്കുന്നു, അതേപോലെ പാപ വിമോചനത്തിന് ഇടയാക്കുന്നു എന്നാണ് ഇതിൽ വിശദീകരിക്കുന്നത്. അപ്പൊ ഒരാളിനെ ഭക്തനാക്കാനായിട്ട് പോകുന്നതാണ് ആരാണ്? ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം അല്ലെ. അതേപോലെ തന്നെ അയാൾ എന്ത് ചെയ്യും? ഇടയാക്കും. എല്ലാ പാപങ്ങളിൽ നിന്നും അയാളെ മോചിപ്പിക്കാനും ഇടയാക്കും. അപ്പൊ പല ജന്മങ്ങളിലായിട്ട് കുന്നുകൂട്ടിയിട്ടുള്ള എല്ലാ പാപങ്ങളും ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യാനായിട്ട് ഈ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സംഘം നമ്മൾ ഇടയാക്കും എന്നാണ് ഇവിടെ ഈ 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ എങ്ങനെ നാരദ മഹർഷി ശൂദ്ര സ്ത്രീയുടെ മകനായിട്ടിരുന്നപ്പോ 5 വയസ്സായപ്പോ ഈ വേദാന്തികളുമായിട്ട് 4 മാസം അല്ലെ ചാതുർമാസ വ്രതം അനുഷ്ഠിച്ചിരുന്ന വേദാന്തികളുമായിട്ടുള്ള സത്സംഗം അവരുമായിട്ട് ചേർന്ന് കീർത്തനം കേൾക്കുകയും കൃഷ്ണകഥ കേൾക്കുകയും കീർത്തനം ചൊല്ലുകയും ഒക്കെ ചെയ്ത് അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ ഇടയായപ്പോ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജന്മ ഗന്ധർവനായിരുന്നപ്പോ ചെയ്ത തെറ്റുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത് ഭൂമിയിലോട്ട്, അതൊക്കെ എങ്ങനെ മാറിപ്പോയി എന്നാണ് ഇവിടെ ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയം. നമുക്ക് ഇച്ചിരി സ്പീഡിൽ വായിച്ചു പോയി. ഇതാണ് ഇതിലെ ഉള്ളടക്കം. അവരുടെ അനുവാദത്തോടെ ആരാണ്? വേദാന്തികളുടെ അനുവാദത്തോടെ ഒരിക്കൽ മാത്രം അവരുടെ ഭക്ഷണാവശേഷം ഞാൻ ഭക്ഷിച്ചു. അപ്രകാരം ഭക്ഷിക്കയാൽ എന്റെ സർവ പാപങ്ങളും തൽക്ഷണം സമൂലം എന്ന് വെച്ചാൽ വേരോടെ നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ എനിക്ക് ഹൃദയശുദ്ധി കൈവരികയും അതായത് എല്ലാ പാപങ്ങളും മാറിക്കിട്ടുകയും അതീന്ദ്രിയവാദികളുടെ അതേ നൈസർഗിക ഗുണം എന്ന് വെച്ചാൽ അതീന്ദ്രിയവാദികൾ എന്ന് വെച്ചാൽ സമഭാവന, എല്ലാവരെയും ഒരേപോലെ കാണുന്നവരാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങളൊക്കെ ഉള്ളവരാണ്. 26 ഗുണങ്ങൾ പറയുന്നതില് ലിസ്റ്റ് ചെയ്തിട്ടുള്ള 26 ഗുണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതില് ഏതാണ് പല ഗുണങ്ങളും ആർക്കും കിട്ടി? അതീന്ദ്രിയവാദികൾക്കുണ്ടായിരുന്ന ഗുണങ്ങളെല്ലാം ഈ കുട്ടിക്ക് 5 വയസ്സായ കുട്ടിക്ക് കിട്ടിയെന്ന് നാരദ മഹർഷി പറയുകയാണ്. എന്നിലേക്ക് ആകർഷിതമായി. അപ്പൊ എനിക്കും ആ ഗുണങ്ങളൊക്കെ കിട്ടി. അപ്പൊ ശുദ്ധ ഭക്തനായിട്ട് മാറാൻ 5 വയസ്സായ കുട്ടിക്ക് സാധിച്ചു. ഭാവാർത്ഥം അതെങ്ങനെയാണ് ശുദ്ധ ഭക്തി വ്യാപിക്കുന്നതെന്നാണ് അടുത്ത് പറയുന്ന ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു. ഇതെന്താണ്? ഒരു പകർച്ചവ്യാധിയെ പോലെയാണ് ശുദ്ധ ഭക്തി എന്നാണ്.
രോഗതുല്യം സാംക്രമികമാണ് ശുദ്ധഭക്തി. പടരുന്നതാണ്, പകർന്നു കിട്ടുന്നതാണ്. അസുഖം നമുക്ക് വൈറൽ ഫീവർ ഒക്കെ പകരുന്നത് പോലെ. ഒരു ശുദ്ധ ഭക്തൻ സർവ പാപങ്ങളിൽ നിന്ന് സ്വതന്ത്രനാണ്. വേദാന്തികൾ അങ്ങനെയായിരുന്നു അല്ലെ? എല്ലാ പാപങ്ങളെയും ഇല്ലാത്തവരായിരുന്നു. പരിശുദ്ധ ജീവസത്തകളിൽ വെച്ച് പരമ പരിശുദ്ധനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ശുദ്ധ ഭക്തൻ എന്താണ്? എല്ലാ പാപങ്ങളും ഇല്ലാത്തവരാണ്. അപ്പൊ പരിശുദ്ധ ജീവസത്തകളിൽ ഏറ്റവും പരിശുദ്ധനാണ് ആരാ? നമ്മുടെ ഭഗവാൻ അല്ലെ? അപ്പൊ ഭൗതിക ഗുണങ്ങളുടെ സംക്രമണത്തിൽ ഒരാൾ ഇത്തരത്തിൽ സമാന പരിശുദ്ധനാകേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഏതാണ് ഇതേപോലെ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള അവരുമായിട്ടുള്ള ബന്ധത്തില് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ഈ ഭൗതിക ഗുണങ്ങളുടെ സംക്രമണത്തിൽ നിന്ന് പരിശുദ്ധനാകണം. ത്രിഗുണങ്ങളുണ്ടല്ലോ നമ്മുടെ അല്ലെ? രജോ തമോ പരിശുദ്ധ ഭക്തനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സത്വഗുണത്തിൽ നിന്നും ഉന്നതനായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിലെത്തിയവരാണ് ഈ വേദാന്തികൾ. അതേപോലെ നമ്മളും പരിശുദ്ധരാകണം. അല്ലാത്ത പക്ഷം ഭഗവാന്റെ ശുദ്ധ ഭക്തനായി തീരുക സാധ്യമല്ല. മുകളിൽ പരാമർശിച്ച ഭക്തി വേദാന്തികളൊക്കെ ഇവിടെ എടുത്ത് പറയുന്ന അവർ വെറും വേദാന്തികളല്ല, ഭക്തിയുള്ളവരാണ്, ഭക്തി മാർഗം സ്വീകരിച്ചവരാണ്. അതുകൊണ്ടാണ് അവരെ ഭക്തി വേദാന്തികൾ എന്ന് പറയുന്നത്. അവരാരാണ്? ശുദ്ധ ഭക്തരാണ്. അപ്പൊ ശുദ്ധ സത്വഗുണത്തിലെത്തിയവരാണ് അവർ. സത്വഗുണത്തിനും മേളിലുള്ള ശുദ്ധ സത്വം, അതായത് ത്രിഗുണാതീതരായിരുന്നു. അവരുടെ സംസർഗത്താലും അവരുടെ ഉച്ഛിഷ്ടം ഒരിക്കൽ മാത്രം ഭക്ഷിച്ചതിനാലും അവരുടെ ഗുണങ്ങളുടെ പരിശുദ്ധിയാൽ ബാലൻ പരിശുദ്ധനാക്കപ്പെട്ടു. അപ്പൊ അവരുടെ പരിശുദ്ധി ആർക്കും കിട്ടിയെന്ന് നാരദ മഹർഷി പറഞ്ഞു, എനിക്കും കിട്ടി എന്ന് പറഞ്ഞു അല്ലെ? അതേപോലെ തന്നെ ശുദ്ധഭക്തരുടെ അനുമതി കൂടാതെ പോലും അത്തരം ഉച്ഛിഷ്ട ഭക്ഷണം കഴിക്കാം. നമുക്ക് അനുവാദം ചോദിച്ചു തന്നെ കഴിക്കണമെന്നില്ല. കാരണം എന്താണ്? അവരെല്ലാം സമഭാവനയുള്ള ഉന്നത തലത്തിലെത്തിയവരാണ്. നമ്മൾ ആഹാരം അവരുടെ ഉച്ഛിഷ്ടം കഴിച്ചാലും അവരൊന്നും പറയത്തില്ല. അപ്പോ അത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മളും എന്താണ് മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടും നമ്മുടെ ഹൃദയത്തിലുള്ള. ചില കപട ഭക്തരുണ്ട്. നേരെ മറിച്ച് ചില കപട ഭക്തർ, അവരെ കുറിച്ച് നാം വളരെ അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം. അവരുടെ ഉച്ഛിഷ്ടമൊന്നും കഴിക്കാൻ നമ്മൾ പോകരുത്. ഭക്തിയുത സേവനത്തിൽ പ്രവേശിക്കുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ട്. എന്നാൽ ശുദ്ധ ഭക്തരുടെ സംസർഗത്തിലൂടെ എല്ലാ വിഘ്നങ്ങളെയും ദൂരീകരിക്കാം. അപ്പൊ നമ്മളെ വിഘ്ന വിനാശനാണ് നരസിംഹമൂർത്തി അല്ലേ? അപ്പൊ എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ആരുടെ കൂടെ നമ്മൾ ചേരുകയാണെങ്കിൽ? ശുദ്ധ ഭക്തരുടെ കൂടെ ചേരുകയാണെങ്കിൽ വിഘ്നങ്ങളെല്ലാം ഇല്ലാതെ മാറി നമ്മളും ഭക്തരായിട്ട് മാറും. അഭിനവ ഭക്തൻ, അതായത് പുതിയതായിട്ട് ഭക്തിയിലോട്ട് എത്തിയവർ അനുഭവത്തിൽ ശുദ്ധ ഭക്തന്റെ അതീന്ദ്രിയ ഗുണങ്ങളാൽ സമർത്ഥനായി തീരുന്നു. അപ്പൊ എന്താണ്? ഒരു ഭക്തിയിലോട്ട് വന്നിട്ടേ ഉള്ളൂ എന്നുള്ള ആള്. ഈ കുട്ടി അങ്ങനെയായിരുന്നു അല്ലേ? ഭക്തി ഉണ്ട്, പക്ഷെ ഇവരുടെ സാന്നിധ്യത്തിലാണ് ആ കുട്ടി ആരായിട്ട് മാറിയ? ഭക്തിയിൽ ഉയരാനായിട്ടും മാലിന്യങ്ങളൊക്കെ മാറി ശുദ്ധ ഭക്തനായിട്ട് മാറാനും സാധിച്ചത് എന്നാണ്. അതുകൊണ്ടാ പറയുന്നത് ഏതാണ്? പരമദിവ്യോത്തമ പുരുഷന്റെ നാമ രൂപ ഗുണ ലീലാദികളിൽ ആകർഷിതനായി തീരുന്നു എന്നർത്ഥം. അപ്പൊ 5 വയസ്സായ കുട്ടി കളിക്കാനുള്ള പ്രായമാണ് അല്ലെ? പക്ഷെ ആ കുട്ടിക്ക് എന്താണ് പറ്റിയത്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതെല്ലാം കേൾക്കാനും അല്ലെ? അതിലൊക്കെ ആയിരുന്നു ആ കുട്ടിക്ക് താല്പര്യം. ശുദ്ധ ഭക്തന്റെ ഗുണങ്ങൾ സംക്രമിക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ സദാശുദ്ധ ഭക്തിയുടെ മാധുര്യം നുകരുക എന്നതാണ്. അപ്പൊ ഇവിടെ സാംക്രമിക രോഗം ആയിട്ട് ഏതിനെ കണക്കാക്കുന്നു? ഈ ഭക്തിയെ കണക്കാക്കുന്നു. ആരുടെ സാന്നിധ്യമാണ്? ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം അല്ലെ? അപ്പൊ അവരുടെ ഗുണങ്ങളെല്ലാം കിട്ടി എന്ത് ചെയ്യുന്നു? നമ്മളും അത് കിട്ടിയവരും എന്ത് ചെയ്യുന്നു? അതീന്ദ്രിയ കർമ്മങ്ങളിൽ സദാ ശുദ്ധ ഭക്തിയോടെ ഏർപ്പെടുന്നു. എന്നിട്ട് അതിൻ്റെ ഏതാണ്? രുചി അനുഭവിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കും ഭഗവാനോടുള്ള രുചി വളരാനായിട്ട് ഈ ശുദ്ധ ഭക്തരുമായിട്ടുള്ള സത്സംഗം നമ്മളെ തയ്യാറാക്കും എന്നാണ്. ഈ അതീന്ദ്രിയ സ്വാദ് തൽക്ഷണം സർവ ഭൗതിക വിഷയങ്ങളെയും അരുചിയുള്ളതാക്കുന്നു. പിന്നെ നമുക്ക് ഭൗതികതയിൽ ഒരു താല്പര്യം ഉണ്ടാകത്തില്ല. അതെല്ലാം അരുചിയായിട്ട് മാറുന്നു. ഭഗവാനിൽ മാത്രം രുചി, ലീല, ഗുണം അല്ലെ? നാമം ഇതെല്ലാം കേൾക്കാനായിട്ട്. ആകയാൽ ഒരു ശുദ്ധ ഭക്തന് ഭൗതിക പ്രവർത്തനങ്ങളെ പിന്നെ ഒരിക്കലും ശുദ്ധഭക്തൻ ആകർഷിതനാകുന്നില്ല. പിന്നെ അവർ എന്താണ്? ആധ്യാത്മിക തലത്തിൽ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഭക്തിയുത സേവന പാതയിലെ സർവ വിഘ്നങ്ങളും ദൂരീകൃതമായ ശേഷം ഒരാൾക്ക് അചഞ്ചലത ആർജിക്കുവാനും എന്ന് വെച്ചാൽ എന്താണ് ഒരു സ്ഥിരത അല്ലെ. അചഞ്ചലത എന്ന് വെച്ചാൽ സ്ഥിരത എന്ന് വെച്ചാൽ നമ്മളിപ്പോ 16 മാല ജപിക്കുന്നു, നമ്മൾ സ്ഥിരം 16 മാല ജപിക്കും. പ്രസാദം കഴിക്കുന്നു, അതേ കഴിക്കൂ എന്ന് വരുമ്പോൾ നമ്മൾ എന്താണ് സ്ഥിരം പ്രസാദേ കഴിക്കൂ എന്നുള്ളതാണ്. പൂജ ചെയ്യുന്നു, അത് സ്ഥിരമായിട്ട് അങ്ങ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രേഷ്ഠമായ രുചി അനുഭവിക്കാനും ഭഗവാനോട് താല്പര്യം, ഭഗവാന്റെ കഥ കേൾക്കാനും അങ്ങനെയുള്ള എല്ലാത്തിനും താല്പര്യം വരികയും അതീന്ദ്രിയ വികാരങ്ങൾ അനുഭവിക്കാനും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ യുദ്ധ സേവന തലത്തിൽ നിവിഷ്ടനാകാനും നമുക്ക് കഴിയും. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ദിവസവും അല്ലെ ചെയ്യാനായിട്ടും എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാകാനും ഒക്കെ നമുക്ക് സാധിക്കും. അതിൽ നമുക്ക് എന്ത് കിട്ടുന്ന സന്തോഷം കിട്ടും അല്ലെ. അതാണ് അതീന്ദ്രിയ വികാരം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഭൗതികമല്ലാത്ത ഒരു കാര്യമാണ് അപ്പൊ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അതിലൊരു രുചി വന്ന് നമ്മൾ അത് ഇഷ്ടത്തോടെ ചെയ്യും. ഈ സർവ അവസ്ഥകളും ശുദ്ധ ഭക്ത സംസർഗത്തെ പുഷ്ടി പ്രാപിക്കുന്നു. പുഷ്ടി പ്രാപിക്കുക എന്ന് വെച്ചാൽ പുരോഗമിക്കുക. അപ്പൊ എന്താണ് നമ്മൾ ഭക്തിയില് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും ശുദ്ധ ഭക്ത സംസർഗം കൊണ്ട്. ഈ കാവ്യശകലത്തിന്റെ സാരം ഇതാണ്. 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെയാണ് ഒരുവന് ശുദ്ധ ഭക്തരുടെ സംസർഗത്താല് എല്ലാ ഹൃദയ മാലിന്യങ്ങളും നീക്കി അവരെയും ശുദ്ധ ഭക്തിയിലോട്ട് എത്തിക്കുന്നത്, ഭഗവാനിൽ രുചി വരുന്നത്, ഭൗതികതയിൽ നിന്ന് ഏതാണ് മോചനം അല്ലെ, അതിൽ താല്പര്യം ഇല്ലായ്മ വരുന്നത് എങ്ങനെയാണെന്നാണ് നാരദ മഹർഷി വ്യാസദേവനോട് വിവരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാന്യഹം കൃഷ്ണ കഥാ പ്രഗായതാം അനുഗ്രഹേണ. അനുഗ്രഹേണ എന്നാണ്, ഹേ എന്നുണ്ട് കേട്ടോ. അനുഗ്രഹേണ അശ്രണവം മനോഹര ശ്രദ്ധയാമേ അനുപദം വിശൃണത പ്രിയ ശ്രവസ്യംഗ മമ അഭവത് രുചി. അങ്ങനെയാണ് അത് വായിക്കേണ്ടത്. തത്രാനുഹം, തത്ര അനു അഹം, 3 വാക്ക് ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. തത്രാനുഹം, തത്ര അനു അഹം. തത്രാനുഹം കൃഷ്ണ കഥ പ്രഗായതാം എന്നാണ്. പ്രഗായതാം അനുഗ്രഹേണ അശ്രവണം അശ്രണവം അനുഗ്രഹേണ അശ്രണവം മനോഹര. മനോഹരയും മനഹര, അതാണ് ആകർഷിക്കുക, അതാണ് മനോഹര. താ ശ്രദ്ധയാമേ അനുപദം വിശൃണത പ്രിയ ശ്രവസ്യംഗ. ശ്രവസ്യേ അംഗ, ശ്രവസ്യംഗ മമ അഭവത് രുചിഹി. അഭവത് രുചിഹി എന്നാണ്. അഭവത് രുചിഹി മമ അഭവത് രുചിഹി. തത്രാന്യഹം കൃഷ്ണ കഥ പ്രഗായതാം അനുഗ്രഹേണ അശ്രണവം മനോഹര താ ശ്രദ്ധയാമേ അനുപദം വിശൃണത പ്രിയ ശ്രവസ്യംഗ മമ അഭവത് രുചിഹി. പ്രിയ ശ്രവസ്യംഗ മമാഭവത് രുചിഹി. മമാഭവത് രുചിഹി. അഭവത് ആണ്, മമാഭവത് രുചിഹി. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ. തത്രാന്വഹം കൃഷ്ണ കഥാ പ്രഗായതാം അനുഗ്രഹേണ അശൃണവം മനോഹര താ ശ്രദ്ധയാമേനു പദം വിശൃണത പ്രിയശ്രവസ്യംഗ മമാഭവദ്രുചിഹി. രുചിയാണ്. മമ ഭവത് മമ അഭവത് രുചിഹി. മമ അഭവത് രുചിഹിയാണ്. ചേർന്ന് വന്നപ്പോഴാണ് ധ്രുവ് വന്നത്. മമാഭവത് രുചിഹി എന്ന് കിടക്കുന്നത് മമ അഭവ രുചി. അഭവത് രുചി എന്നാണ്. ചേർത്ത് വായിക്കുമ്പോ വായിച്ചോളൂ, പക്ഷെ പിരിച്ചുള്ളത് അറിഞ്ഞിരിക്കണം. ഹരേ കൃഷ്ണ. തത്ര അതിനാൽ അനുദിനം അഹം ഞാൻ കൃഷ്ണകഥാഹ ഭഗവാൻ കൃഷ്ണന്റെ കർമ്മങ്ങളുടെ ആഖ്യാനങ്ങൾ പ്രഗായതാം. ഇവിടെ പ്രഗായതാം
അത് കഴിയുമ്പോ കഴിഞ്ഞിട്ട് ആ വരുമ്പോഴാണ് ഇവിടെ മായക്ഷരം വരിക അല്ലെ. അപ്പൊ പ്രഗായതാം മനു പ്രഗായതാമനുഗ്രഹേണ എന്നാണ്. അപ്പൊ ഇവിടെ മാ വരുമ്പോ ഓർത്തോളണം, അതിന് മുന്നേ ഒരു കാണും, എന്നിട്ട് ആ ശബ്ദമാണ്. യഥാം വിശദീകരിക്കുന്നു. അനുഗ്രഹേണ അഹൈതുക കൃപയാൽ, കലർപ്പില്ലാത്ത കൃപയാൽ, അശ്രണവം ശ്രവണേന്ദ്രിയ സംബന്ധമായ സ്വീകരണം പ്രദാനം ചെയ്യുന്നവ, മനഹര മനോഹര ആകർഷിതമായ, താഹ അവർ ശ്രദ്ധയ ആദരപൂർവകമായി, മേ എനിക്ക് അനുപദം ഓരോ പദത്തിലും ഓരോ വാക്കിലും വിശ്രണ്ണത ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നു, പ്രിയ ശ്രവസി പരമദിവ്യോത്തമ പുരുഷന്റെ അംഗ ഓ വ്യാസദേവ മമ എന്റെ അഭവത്ത് ഇത് ഇപ്രകാരമായി തീരുന്നു രുചി. അപ്പൊ എങ്ങനെയാണ് ഭഗവാനില് രുചി വരാനായിട്ട് ഈ ആരാണ് വേദാന്തികൾ സഹായിച്ചു അല്ലെ. അവരുടെ കൃപ കൊണ്ടാണ് ഇത് സാധിച്ചത്. മഹത്കൃപ, സദാകൃപ അല്ലെ. സദാകൃപയും മഹത് സേവയും അപ്പൊ ഇവിടെ ചെയ്തു. അപ്പൊ ഇവിടെ കൃപ കൊണ്ടാണ്, അവരുടെ സദാകൃപ എന്നാണ് അതിന് പറയുന്നത്. ആ കൃപ കൊണ്ടാണ് ഇത് സാധിച്ചതെന്നാണ് നാരദ മഹർഷി പറയുന്നത്. അപ്പൊ എന്താണ്, ശുദ്ധ ഭക്തരുടെ കൃപയുണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ശുദ്ധ ഭക്തി ലഭിക്കൂ എന്നാണ് പറയുന്നത്. അവരെന്തായിരുന്നു, കുഞ്ഞു ബാലനാണെങ്കിലും കുഞ്ഞു ബാലന്റെ പ്രത്യേകതകളൊക്കെ കണ്ടിട്ട് സേവനവും ഒക്കെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവര് അനുഗ്രഹിക്കുകയായിരുന്നു ചെയ്തത്. എങ്ങനെ, അഹൈതുക കൃപ എന്നാണ് പറയുന്നത്. കലർപ്പില്ലാത്ത കൃപ കൊണ്ടാണ് എല്ലാം കേൾക്കാനും ഒക്കെ അനുവദിച്ചു അല്ലെ. കൃഷ്ണകഥ കേൾക്കാനും ഒക്കെ അനുവദിച്ചു, അനുഗ്രഹിക്കുകയും ചെയ്തപ്പോഴാണ് ഭഗവാനില് രുചി വന്നത്. വിവർത്തനം ഭാവത്ത് ശീല പ്രഭുപാദക്ക് ജയം. അല്ലയോ വ്യാസദേവ, ആ മഹാവേദാന്തികളുടെ കൃപയാലും അവരുടെ സംസർഗത്താലും അവരുടെ കൂടെയുള്ള ജീവിതത്താലും സർവ ആകർഷകമായ, എല്ലാവരെയും എപ്പോഴും ആകർഷിക്കുന്ന ഭഗവത് ലീലകൾ അവരിൽ നിന്ന് ശ്രവിക്കാൻ സാധ്യമായി. അല്ലെങ്കിൽ ഒരു ശൂദ്ര സ്ത്രീയുടെ സേവികയാണ് അല്ലെ, സേവികയുടെ മകന് അത് 5 വയസ്സേ ആയിട്ടുള്ളൂ. അവര് ആ കുട്ടിയെ അവിടെ ഇരുത്തി കേൾപ്പിക്കാനൊന്നും അവര് സമ്മതിക്കത്തില്ല. അവരത്രയ്ക്ക് ശുദ്ധ ഭക്തരായതുകൊണ്ടാണ്, സമഭാവനയുള്ളവരായതുകൊണ്ടാണ് അതൊക്കെ അനുവദിച്ചത്. അപ്രകാരം അവരുടെ കൃപ കൊണ്ട്, അപ്രകാരം ശ്രദ്ധാപൂർവം ശ്രമിക്കിയാൽ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് കേൾക്കാനുള്ള എന്റെ അഭിരുചി വർദ്ധിച്ചു. അപ്പൊ എനിക്ക് താല്പര്യം കൂടി എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം, നമ്മൾ ഏത് സ്റ്റേജിലുള്ള കുട്ടിയാന്നും കൂടെ ഓർക്കണം. വെറും 5 വയസ്സ് കളിച്ചു ചിരിച്ച് നടക്കേണ്ട പ്രായമാണ് അല്ലെ. ആ പ്രായത്തിലാണ് ഇതൊക്കെ കേൾക്കാൻ പറ്റിയതെന്നുള്ളതാണ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ വ്യക്തിഗത ലക്ഷണങ്ങളാൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ കർമ്മങ്ങളാലും ആകർഷകനാണ്. അപ്പൊ എപ്പോഴും ഭഗവാൻ ആകർഷകനാണ്, സർവ ആകർഷകൻ അല്ലെ, ഓൾ അട്രാക്റ്റീവ് എന്നാണ്. എന്തുകൊണ്ടെന്നാൽ പരിപൂർണനായ ഭഗവാൻ തന്റെ നാമം, യശസ്, രൂപം, ലീലകൾ, പാർഷദർ, പരിച്ഛദങ്ങൾ, അദ്ദേഹത്തിന്റെ അലങ്കാരത്തെയാണ് പരിച്ഛദങ്ങൾ. മയിൽപീലി അതിലൊരു പരിച്ഛദത്തിൽ ഒന്നാണ് മയിൽപീലി, ഓടക്കുഴൽ, മഞ്ഞ ഡ്രസ്സ് അല്ലെ, അത് ധരിച്ചിരിക്കുന്ന എല്ലാ ആഭരണങ്ങളും എല്ലാം അതാണ് പരിച്ഛദങ്ങൾ. പാർഷദർ ആരാണ്, വിഷ്ണു രൂപത്തിലുള്ള സേവകരാണ് അല്ലെ. വൈകുണ്ഠത്തിലെ അതേപോലെ ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാനെ പോലെ തന്നെ ഇരിക്കുന്ന സേവകരാണ് പാർഷദർ. തുടങ്ങിയവാലും പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ ഷഡ് ഐശ്വര്യങ്ങളാൽ അദ്ദേഹം പരിപൂർണനാണ് അല്ലെ. ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ഈ ഭൗതിക ലോകത്ത് അവരോഹണം ചെയ്ത് അവതരിക്കുകയും മാനവർ ഭഗവാനിൽ ആകർഷിതരായി ഭഗവത്ധാമത്തിൽ മടങ്ങി ചെല്ലാൻ കഴിവുള്ളവരായി തീരാൻ ഭഗവാൻ സ്വയം മനുഷ്യരൂപത്തിൽ നിരവധി അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ യഥാ ധർമ്മസ്യ എന്നൊക്കെ പഠിച്ചില്ലേ. അപ്പൊ ശുദ്ധ ഭക്തരെ സംരക്ഷിക്കാനും എല്ലാം, അതേപോലെ എല്ലാവരെയും തിരിച്ച് തന്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു, ഇടയ്ക്ക് അവരോഹണം ചെയ്യുന്നു. എവിടുന്ന, വൈകുണ്ഠത്തിൽ നിന്ന് അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് താഴെ ഭൂമിയിലേക്ക് വരുന്നു. അത് മനുഷ്യരൂപത്തിലാണ് അവതരിച്ചു വരുന്നത്. എന്നിട്ട് നമ്മളെയെല്ലാം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ആകർഷിതരാക്കി ലീലകളും നാമവും ഗുണവും യശസ്സും എല്ലാം കൊണ്ടും നമ്മള് അങ്ങോട്ട് ആകർഷിച്ച്
എല്ലാവരെയും ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ലീലകൾ അവതരിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. ലൗകിക പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളുടെ ചരിത്രങ്ങളും ആഖ്യാനങ്ങളും ശ്രവിക്കാൻ ഇപ്പൊ നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഭൗതിക ലോകത്ത് ചെയ്യുന്ന എന്താണ്, എല്ലാവരും കഴിവുള്ളവരെല്ലാം പാണ്ഡിത്യമുള്ളവരൊക്കെ എന്താണ് ചെയ്യുന്നത്, ഈ ഭഗവാനെ കുറിച്ച് ചെയ്യുന്നത് രചന നടത്തുന്നതിന് പകരം എന്താണ് ഓരോ വ്യക്തികളുടെ ചരിത്രങ്ങളും ആഖ്യാനങ്ങളും ഒക്കെ രചിക്കുന്നു. അത് നമ്മൾ സാധാരണ ആളുകളെല്ലാം അത് കേട്ട് സന്തോഷിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ പ്രവണതയാണ്, ആ സ്വഭാവമാണ് നമുക്കുള്ളത്. അത്തരം പ്രവൃത്തികളാൽ തൻ്റെ വിലപ്പെട്ട സമയം വെറുതെ പാഴാക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കും സ്വയം അടിമയായിത്തീരുന്നുവെന്നും ഒരാൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള ലേഖനങ്ങളും പത്രത്തിൽ നോക്കിയാൽ എന്താ കാണുന്ന ദിവസവും അല്ലെ, നമുക്ക് ആവശ്യമില്ലാത്ത ആധ്യാത്മികമായിട്ടുള്ള ഒന്നും അതിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതിലെല്ലാം ഓരോരുത്തരും വായിച്ച് ഇനി അടുത്തെന്താണെന്ന് വിചാരിച്ച് പത്രം വരാൻ കാത്തിരിക്കുക. അതേപോലെ തന്നെ മാഗസീനും കിളികളും അല്ലെ, അങ്ങനെയെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അതൊന്നും നമുക്ക് ആവശ്യമായിട്ടുള്ളതൊന്നും അല്ല, വെറുതെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങള് ഇതിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതൊക്കെ വായിച്ചും കണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വിലപ്പെട്ട സമയം, മനുഷ്യജന്മമാണല്ലേ, 84 ലക്ഷത്തി ജീവികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യജന്മം നമ്മൾ പാഴാക്കി കളയുന്നു എന്നാണ് ഇവിടെ പ്രഭാതർ പറയുന്നത്. ശരിയാണല്ലേ? അങ്ങനെ പാഴാക്കുന്നതിന് പകരം തൽസ്ഥാനത്ത് എന്ത് ചെയ്യണം, ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ ശ്രദ്ധ തിരിക്കുന്ന പക്ഷം ആത്മീയ വിജയം പ്രാപ്തമാക്കുന്നു. അപ്പൊ നമ്മുടെ ആത്മാവിനെ മോചനപ്പെടുത്താനായിട്ട് അല്ലെ, മോചനം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും ഭഗവാന്റെ ലീലകളും മറ്റുമൊക്കെ കേൾക്കുകയാണെങ്കിൽ. ഭഗവത് ലീല ആഖ്യാന ശ്രവണത്തിലൂടെ, ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള വിവരണത്തിന്റെ ശ്രവണത്തിലൂടെ, കേൾക്കുന്നതിലൂടെ പരമദിവ്യോത്തമ പുരുഷനുമായി നേരിട്ട് സമ്പർക്കത്തിലാകുകയും മുമ്പ് പ്രസ്താവിച്ചതുപോലെ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച് അന്തരംഗത്തിൽ നിന്ന് ശ്രവിക്കുന്നത് കാരണം ലൗകിക ജീവിതത്തിന്റെ സർവ്വ പാപ സഞ്ചയങ്ങളും പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യുന്നു. പാപ സഞ്ചയം എന്ന് വെച്ചാൽ സഞ്ചയിച്ചു വെക്കുക, നമ്മൾ കളക്ട് ചെയ്ത് വെച്ചേക്കുക, കൂട്ടി വെച്ചിരിക്കുകയാണ് പാപങ്ങൾ പല ജീവിതത്തിലായിട്ട് നേടിയിട്ടുള്ളതാണ്. അതിനെ എല്ലാം എന്താണ് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ ഈ മനുഷ്യ ജന്മം കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് എന്താണ്, ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കുന്നതെല്ലാം നമ്മൾ ശ്രവിക്കുകയും അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സർവ പാപങ്ങളും നീക്കം ചെയ്യുക, ശ്രോതാവ് ക്രമേണ ലൗകിക സംസർഗത്തിൽ നിന്ന് സ്വതന്ത്രനാകുകയും ചെയ്യും. നമുക്കിപ്പോ തന്നെ അറിയാല്ലേ, ഇപ്പൊ നമ്മൾ കൂടുതൽ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ചൊക്കെ കേൾക്കുകയും ചെയ്യുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മുമ്പ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോരുത്തരെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ അതിലൊന്നും നമുക്ക് താല്പര്യമില്ലാതെ വന്നിരിക്കുകയാണ്. അപ്പൊ അതേപോലെ TV-യിലെ സീരിയൽ കാണാനും അതിനൊന്നും നമുക്കിപ്പോ താല്പര്യം കുറവാണ്. അങ്ങനെ വരാനായിട്ട് അതാണ് ലൗകിക ജീവിതത്തിന്റെ സർവ്വ പാപ സഞ്ചയങ്ങളിൽ നിന്ന് നമ്മൾ സ്വതന്ത്രരായിട്ട് മാറും. ഭഗവത് ഗുണങ്ങളാൽ ആകർഷിതരാകുകയും ചെയ്യുന്നു. ഭഗവാനെ കുറിച്ച് നമുക്ക് കൂടുതൽ താല്പര്യം വരുന്നു. നാരദൻ മുമ്പ് ഇത് വിശദീകരിച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവത്തിലാണ്. സമ്പൂർണ്ണ ആശയം എന്തെന്നാൽ അതിന്റെ കൺക്ലൂഷൻ എന്താണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ലീലകളെ സംബന്ധിച്ച് കേവലം ശ്രവിക്കുക. അപ്പൊ കേവലം ശ്രവിക്കുക എന്ന് വെച്ചാൽ കേൾക്കൊണ്ട് മാത്രം എന്ത് ചെയ്തു, നാരദ മഹർഷി എന്ത് ചെയ്തു, പാപങ്ങളിൽ നിന്നും മോചിതനായി, ഗന്ധർവനായിരുന്നപ്പോ ചെയ്ത തെറ്റുകളിൽ നിന്നെല്ലാം മോചിതനായി ബ്രഹ്മാവിന്റെ മകനായിട്ട് തന്നെ അടുത്ത ജന്മത്തിൽ ജനിക്കാനും എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ച് ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് മേന്മയുള്ള ഒരു ജന്മം അദ്ദേഹത്തിന് കിട്ടിയത് എന്തുകൊണ്ട് മാത്രമാണ്, ഇവരുമായിട്ടുള്ള വേദാന്തികളുമായിട്ടുള്ള സംസർഗവും അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ചെയ്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് സാധിച്ചത്. അതുകൊണ്ട് എന്ത് ഒരാൾ ഭഗവത് പാർഷദരിൽ ഒരാളായി തീരുന്നു എന്നതാണ്. ഭഗവാന്റെ സേവകനായിട്ട് മാറാനായിട്ട് സാധിക്കുന്നു. നാരദമുനിക്ക് ശാശ്വത ജീവിതം കിട്ടി. പിന്നെന്താണ് ശാശ്വത ജീവിതം എന്ന് പറയുമ്പോൾ പുനർജന്മം ഇല്ല അല്ലെ, അപരിമേയ ജ്ഞാനം, അളവില്ലാത്ത ജ്ഞാനം കിട്ടി. അതുകൊണ്ടല്ലേ ധ്രുവനെയും പ്രഹ്ലാദനെയും എല്ലാവരെയും എന്ത് ചെയ്യാൻ സാധിച്ചു, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഉപദേശിക്കാനൊക്കെ സാധിച്ചു അല്ലെ. പിന്നെ അത്യഗാധ പരമാനന്ദം എന്നിവയും ഉണ്ട്. അപ്പൊ നശിക്കാത്ത
സ്ഥായിയായിട്ടുള്ള പരമാനന്ദം, അഗാധമായിട്ടുള്ള പരമാനന്ദം അനുഭവിക്കാനും നാരദ മഹർഷിക്ക് സാധിച്ചു. അതെന്തുകൊണ്ട് മാത്രം? ശ്രവിക്കയാൽ, ഭഗവാനെ കുറിച്ച് ശ്രവിക്കയാൽ. അദ്ദേഹത്തിന് ഭൗതികവും ആധ്യാത്മികവുമായ സർവ്വലോകങ്ങളിലും, അപ്പൊ സ്പിരിച്വൽ വേൾഡിലും, വൈകുണ്ഠത്തിലും അവിഗോലോക വൃന്ദാവനത്തിലും 14 ലോകങ്ങളിലും നരകങ്ങളിലും 28 നരകങ്ങളിലും എവിടെ വേണമെങ്കിലും ഏതൊരു വിഘ്നവും കൂടാതെ, തടസ്സവും കൂടാതെ സഞ്ചരിക്കാൻ സാധ്യമാകുന്നു. മുൻ ജന്മത്തിൽ നാരദൻ ശുദ്ധ ഭക്തി വേദാന്തികളിൽ നിന്ന് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ശ്രമിച്ചതുപോലെ ഉചിത കേന്ദ്രങ്ങളിൽ നമുക്ക് തരുന്ന ഉപദേശമാണ് നമ്മളും എന്താണ് ശരിയായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നും, അതായത് ഭഗവാന്റെ ആ വഴിയിൽ വരുന്ന അല്ലെ ഏതാണ് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന കേന്ദ്രങ്ങളിൽ നിന്നും അതീന്ദ്രിയ ഭഗവത് ലീലകൾ സശ്രദ്ധം ശ്രവിക്കുന്നതിലൂടെ, വളരെ ശ്രദ്ധയോടെ ശ്രവിക്കുന്നതിലൂടെ ജീവിതത്തിന്റെ പരമമായ പരിപൂർണത പ്രാപ്തമാക്കാൻ നമുക്ക് സാധിക്കുന്നു. അപ്പൊ ജീവിതം പൂർണ്ണമാകാൻ, അതായത് ഭക്തരായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കും ശരിയായിട്ടുള്ള കേന്ദ്രങ്ങളിൽ, ആളുകളിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന് ഇത് കേൾക്കുക. ഈ കലഹയുഗം, കലിയുഗത്തിന്റെ പേരാണ് കലഹയുഗം അല്ലെ? നമ്മൾ പഠിച്ചതാണ്. കലിയുഗത്തിന്റെ പ്രത്യേകതയിൽ എന്താണ്? തമ്മിൽ കലഹമാണ്. ഈ കലഹയുഗത്തിൽ ഭഗവത് ഭക്ത സംസർഗത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ ശ്രവണ പ്രക്രിയയെ സവിശേഷമായി ശുപാർശ ചെയ്തിരിക്കുന്നു. അപ്പൊ നാരദ മഹർഷി സ്വന്തം ജീവിതത്തിൽ നിന്ന് വ്യാഖ്യാനിക്കുകയാണ്, ഞാൻ എങ്ങനെ ഒരു ശുദ്ധ ഭക്തനായി, എനിക്ക് എങ്ങനെയാണ് നാരദ ജന്മം കിട്ടിയത് എന്നെല്ലാം വിശദീകരിക്കുകയാണ്. അപ്പൊ വെറും ശ്രവണം കൊണ്ട് മാത്രം എനിക്ക് നേടാനായിട്ട് സാധിച്ചു. അത് ആരുടെ സംസർഗമാണ്? ഭക്തി വേദാന്തികളിൽ നിന്നുള്ള അല്ലെ, അവരിൽ നിന്ന് കേൾക്കാനും അവരുമായിട്ടുള്ള സംസർഗത്തിൽ നിന്നും എനിക്കിത് നേടാൻ സാധിച്ചു. അതെല്ലാവർക്കും ഒരു മാതൃകയാകണം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ തദാ ലബ്ധ രുചിർ മഹാമദേ. തസ്മിൻ തദാ ലബ്ധ രുചിർ മഹാമദേ പ്രിയ ശ്രവസ്യ അസ്ഖലിത മതിർ മമ യയാഹം ഏതത് സദ് അസദ് സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇതാണ് ശരിയായിട്ട് വായിക്കുമ്പോൾ. തസ്മിൻ തദാ എന്ന് പറയുമ്പോ തസ്മിൻ തദാ ലബ്ധ രുചേർ മഹാമദേ പ്രിയ ശ്രവസ്യ അസ്ഖലിത എന്നാണ്. പ്രിയ ശ്രവസ്യ അസ്ഖലിത മതിർമമ യയാഹ ഏതത് സദ് അസദ് സ്വമായയാ. യയാഹം ഏതത് സദ് അസത് സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. അങ്ങനെയാണ്. തസ്മിൻ സദാ ലബ്ധ രുചേർ മഹാമദേ പ്രിയ ശ്രവസ്യ അസ്ഖലിത മതിർമമ യയാഹമേത സദസത് സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. തസ്മിൻ സദാ ലബ്ധ രുചേർ മഹാമദേ പ്രിയ ശ്രവസ്യ അസ്ഖലിത മതിർമമ യയാഹമേത സദസത് സ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയാണിത് വായിക്കേണ്ടത്. നമുക്കിതും കൂടെ നോക്കിയിട്ട് പോകാം. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം തസ്മിൻ, അത് അപ്രകാരമാകയാൽ. അതായത് വായിച്ചു വരൂ നന്നായിട്ട്. അപ്രകാരമാകയാൽ തഥാ, ഇതും കൂടെ നോക്കി വായിക്കണം. പദാനുപദാർത്ഥം കൂടെ നോക്കി മനസ്സിലാക്കി വായിക്കണം. തഥാ, ആ സമയം, ലബ്ധ പ്രാപ്തമാക്കി, രുചി മഹാമദേ അല്ലയോ ശ്രേഷ്ഠ മുനി, പ്രിയ ശ്രവസി ഭഗവാന്, അസ്ഖലിതാമതിഹി നിർവിഘ്നമായ ശ്രദ്ധ, മമ എന്റെ, യയാ ഏതിൽ, അഹം ഞാൻ, ഏതത് അവയെല്ലാം, സത് അസത് സ്ഥൂലവും സൂക്ഷ്മവും, നമ്മുടെ ശരീരം അല്ലെ, ഏതാണ് സെൻസസ് ഒക്കെ, ഇന്ദ്രിയങ്ങൾ സ്ഥൂലം ആയിട്ടുള്ളത് സൂക്ഷ്മമായിട്ടുള്ള 24 ഘടകങ്ങളില്ലേ, അത് സ്വമായയ ഒരുവന്റെ സ്വ അജ്ഞതയാൽ
പശ്യേ ദർശിക്കുക, മയി എന്നിൽ, ബ്രഹ്മണി പരമോന്നതൻ, കൽപ്പിതം അംഗീകരിച്ചു, പരേ അതീന്ദ്രമായതിൽ. ഒരുപാടുണ്ടോ? ഒരു 5 മിനിറ്റ് ഇരിക്കാമെങ്കിൽ തീർക്കാം. ഇരിക്കാമോ? പെട്ടെന്ന് തീർക്കാമെങ്കിൽ ഒരുപാട് മായാമാതാജിന്റെ ക്ലാസ് ഉണ്ട് മാതാജി. ക്ലാസ് ഉണ്ട് മാതാജി. വേണ്ട. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. വൈഷ്ണവ ഭക്തവൃന്ദക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. രാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ